ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സോണി ഷിൻസ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഹൈടെക് ഡയറി ഫാമിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കറുത്തതും വെളുത്തതും കളറിലുള്ള പശുക്കൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഈ ഡയറി ഫാമിൽ പശുക്കളെ കെട്ടിയിടാറില്ല. ജോലി ചെയ്യുന്നതിനുള്ള ആളുകളുടെ എണ്ണം കുറവും പൈക്കൾ കൂടുതലും ഹൈടെക് ഡയറി ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഉഷ്ണവായു പുറത്തേക്ക് തള്ളുന്നതിനായി ഡയറി ഫാനുകൾ പിടിപ്പിച്ചിരിക്കുന്നു. TMR ബാഗൺ ഉപയോഗിച്ചിട്ടാണ് പശുക്കൾക്ക് ഫുഡ് കൊടുക്കുന്നത്. സാന്ദ്രീകൃത തീറ്റയും ധാതുലവണ മിശ്രിതങ്ങളും പുൽത്തണ്ടുകളും അടങ്ങിയ ഭക്ഷണമാണ് കൊടുക്കുന്നത്.
ഫീഡറുകൾ ഉപയോഗിച്ച് ഫീഡിങ് നൽകിയതിന് ശേഷം തീറ്റ തിന്നാൻ തുടങ്ങിയ കുഞ്ഞുങ്ങൾക്കായി പ്രത്യേക തരത്തിലുള്ള കൂടുകളും നിർമ്മിച്ചിരിക്കുന്നു. ഈ ഡയറി ഫാമിൽ പശുക്കളെ കുളിപ്പിക്കുന്നതിനും കറവയന്ത്രങ്ങൾക്കുമൊക്കെയായി മറ്റൊരു ഭാഗത്താണ് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഈ ഡയറി ഫാമിനെ കുറിച്ചുള്ള ബാക്കി വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ജനിച്ചിട്ട് അധികം പ്രായമാകാത്ത തീരെ ചെറിയ പശുക്കിടാങ്ങൾക്കായി പ്രത്യേക തരത്തിലുള്ള ഫീഡറുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഈ ഡയറി ഫാമിലെ പശുക്കൾക്ക് വേണ്ടിയുള്ള കച്ചികളാണ് ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കാഴ്ചയുമായി കണ്ടുമുട്ടും വരെ ബൈ ബൈ.